ഇത് നമ്മളുടെ സ്വന്തം ഗ്രാൻഡ് വിറ്റാരയാണ്. ഈ ഒരു വാഹനത്തിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. കുറേ ദൂരം ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വരിക. വീല് സൈഡിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടോ, ഇതാണ് സൗണ്ട്. ഒരു 10-40 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴാണ് ഈ ഒരു സൗണ്ട് വരുന്നത്. ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടിട്ടോ ഈ ഒരു സൗണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. ഫ്രണ്ട് 2 ബ്രേക്കും അഴിച്ചു. നോക്കുന്ന സമയത്ത് അതിൽ ഫുള്ളായിട്ട് ഡസ്റ്റ് കയറി കിടക്കുന്നുണ്ട്. അത് വൃത്തിയായി ക്ലീൻ ചെയ്തു. അതേപോലെ തന്നെ 4 കാലിബർ പിന്നിലും നമ്മുടെ ടി വി എസിൻ്റെ ഗ്രീസ് ചെയ്ത് വൃത്തിയായി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-40 കിലോമീറ്റർ നമ്മൾ ഓടിച്ചു. കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.